Parasidias Lake, Ella Orkum, Oracle Code Swagadam. In the end of video, Kappa Vattu and Anganiana Nanana Karnicam Bogana. Upon Parangal Kariamala, Kappa Vattu or Nanala, Halangil Kappa, Unangana Kaparnanala, Valley, Uru, Ulsom, Boliana, Panda, Alcaraca, Sayon, Trigan, the Pashi, Pum, Ipata Alcaranga, Sayar Lananikitun, another. Pashe, Namal, Pandan Pachakapa, and Kariamala, Panga, Starchana, like carbohydrate, and Palam, Shedirthin, Arovitin, Tirtum, Colatilla, Kapaka. Cyanide or the one dana. When Namaki the Unangi party, I am our starts like a Kalanga to Namaka with the Puringi Kariki and English, Seria, the Nakavalarigan, and Ladana. Palarco, Ariatilla, Ariangilum, Adam, Adinimated Manakadarla. Apathing any can say another Alangila weed in Agatha, which is Namaka Sayamo, Alangal weed in a porto, saying any other say another. Pinna is Salamilla, the Vakum Seria, Sakilaki, the Kapa Kershi, the Silver Tonangi, and Sushi Kanangila. I did Abigam, otherwise, and Namuk Parello, I did a pioneer Valiana, Cape Anangal, Pachiki, Bulgana, Malaradi, and Maladana, only Karikan and Lazin and Maladana. We then get animal saying them just from Mokitavera. In the pump, Korchu Kappa Matra on the parched at the Vati onangam and the Vijarch and in the Panala Vale under Sherikim Idupum, Umba the Patta Masatola, I the Kurichu, Chitanda, Athiavisham, Poom. Kayoke, I turned Mupa, the I turned Anglolu. When air the parakenda, I turned the pump, young Korchaka, Pachakapeka, Parche, Puringi. We in the pump, Kalanla Vail, Lodonda, Parche, Vateka, Northopomota, and the island Patatilapo. We cup of art and the Varana, the Uri, the Usta Perivadi, and a Shirikim Parche, at the Karigi, Poliche, Nurki, Onangi, and Kanakaparnale, Sheriku, Uru, Nalla, Same, and Namaka Chalavana. But Same or Lamukwear, Pani, and Nulla to the Usamadra Namaka the Patatolo. Upon Kappa, Koreaka Parche, Athiavishan Alavalaka under Koreaka, Eli Gunduoi, Eli is the main person on a Kappa Krushila, Namalandaka Noka, Kanyal, Koreaka, Thorapan, Kunduvo, and Nolana. But Baki or Lather Namaka just Puddingy Vati Dakan Alapam. E Kappa Vati Namala Karikin into a prevaginum good Jani Kuda Paranota. The main item Namali sugar, pressure, a color underlo. Power Kunna Pachakapa Kadian Karikin of the Koladilla. But Angane Ullaver Kaka. Main item pressure, a ke, Ullaverka, E Onaka Kappa, pudding it in another Valeradigan the learn. അതുപോലെ മെലിഞ്ഞിരിക്കുന്നവർക്ക് അതായത് ഇപ്പോൾ വണ്ണമൊന്നും ഇല്ലാതെ എന്തൊക്കെ കഴിച്ചാലും വണ്ണം വെക്കില്ല എന്നൊക്കെ പറയുന്ന പ്രകൃതക്കാർക്കും ഈ ഉണക്കക്കപ്പ പുഴുങ്ങി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് പിന്നെ ഒരു പ്രധാന കാര്യമുണ്ട് അതായത് നമ്മൾ ഈ വാട്ടുന്ന സമയത്ത് ഈ കപ്പയിലുള്ള എല്ലാ സ്റ്റാർച്ച് കണ്ടന്റും നമ്മളത് കളയുകയാണ് അപ്പോൾ അതിന് ശരിക്കും ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരു സാധനമാണ് ഈ വാട്ടുകപ്പ എന്ന് പറയുന്നത് അതിനകത്ത് ഒരു മിനറലും ഇല്ല വൈറ്റമിനും ഇല്ല ഒന്നുമില്ല ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ഓഫ് ഫൈബേഴ്സ് ആണ് അതായത് നാരുകൾ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ പറയുന്നത് പോലെ തന്നെ മണ്ണിനടിയിലുള്ള ഒരു ഫുഡ് നമ്മൾ ഷുഗറുകാർ പ്രഷറുകാരൊന്നും കഴിക്കത്തില്ല അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് അത് നമ്മുടെ ശരീരത്തിന് ചളാണ് പക്ഷെ ഈ കപ്പ തീരെ ഒഴിവാക്കാൻ പറ്റില്ലാത്തവർക്ക് ഉണങ്ങി കഴിക്കാവുന്ന ഉണങ്ങി നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും വീട്ടിലിരിക്കുകയും ചെയ്യും നമുക്ക് ആവശ്യത്തിന് അതെടുത്ത് കുറച്ചെടുത്ത് പുഴുങ്ങി നമുക്ക് ഇറച്ചിക്കറിയോ മീൻകറിയോ ഒക്കെ കൂട്ടി നമുക്കത് കഴിക്കാവുന്നതേ ഉള്ളൂ അത്യാവശ്യ സ്ഥലവും വിറകും ഒക്കെ പുറത്ത് ഒരു അടുപ്പൊക്കെ കൂട്ടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പുറത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത് അപ്പോൾ ഞാനിവിടെ ഒരു ചെരുവത്തിൽ കൊള്ളാവുന്ന കപ്പയെടുത്ത് പൊളിച്ച് കഴുകി അത് നമ്മൾ ഈ പുഴുങ്ങുന്ന രീതിയിൽ ജസ്റ്റ് കൊത്തി നുറുക്കും അങ്ങനെ കൊത്തി നുറുക്കിയിട്ട് അത് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതായത് ചെറു ഒരു നേരിയ വേവാകുമ്പോഴത്തേക്ക് നമ്മൾ ഊറ്റി അത് നല്ല വെയിലത്തിട്ട് ഉണങ്ങുകയാണ് അങ്ങനെയാണ് ഞാനിവിടെ സാധാരണ ചെയ്യാറുള്ളത് കപ്പ അരിയുമ്പം പല രീതിയിൽ അരിയാം നീളത്തിൽ അരിയാം വട്ടത്തിൽ അരിയാം കൊത്തി നുറുക്കി അരിയാം എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അതായത് അതിൻ്റെ സ്റ്റാർച്ച് മൊത്തം പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വാട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റാർച്ച് മൊത്തം പോകും അപ്പം ഞാനിവിടെ കൊത്തി നുറുക്കിയാണ് ചെയ്യുന്നത് വട്ടത്തിൽ അരിയാൻ വേണ്ടിയിട്ട് നല്ല കത്തിയും നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വട്ടത്തിൽ അരിയാൻ പറ്റത്തുള്ളൂ അപ്പം അങ്ങനെ വട്ടത്തിൽ അരിയുന്ന കപ്പയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് പുറത്തെ ആ ബ്രൗൺ നിറത്തിലുള്ള തോല് മാത്രം ജസ്റ്റ് ഇങ്ങനെ ചീകി കളയത്തേ ഉള്ളൂ അപ്പം ഇങ്ങനെ കൊത്തി നുറുക്കുന്നത് കൊണ്ട് ഞാൻ ഫുൾ ആ ചുമപ്പ് നിറത്തിലുള്ള തൊണ്ടും നമ്മുടെ ഫുൾ തൊണ്ടുണ്ടല്ലോ അത് മൊത്തം കളഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അതായത് പുഴുങ്ങാൻ നമ്മൾ എങ്ങനെ നുറുക്കുന്നോ അതുപോലെ തന്നെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ നുറുക്കം തുടങ്ങുമ്പോൾ തന്നെ തീ അവിടെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് വെള്ളം തിളക്കണം നമ്മളിതെല്ലാം ശരിയാക്കി വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ തീയെല്ലാം കത്തിച്ച് ചെരുവൊക്കെ വെച്ച് വെള്ളം തിളക്കണം. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മളിതിടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ കപ്പയൊന്ന് തിളക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിത് ഊറ്റി എടുക്കണം. അങ്ങനെയാണ് സംഭവം. അല്ലാതെ ഇത് കടന്ന് വെന്ത് നമ്മൾ വേവിക്കുന്ന പോലെ ഒത്തിരി വെന്ത് പോകരുത്. ഒരു മീഡിയം ലെവലിലുള്ള ഒരു വേവെത്തി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഊറ്റണം. പിന്നെ ആ ചൂട് കൊണ്ട് തന്നെ ഇരുന്ന് ഇത് പിന്നെയും വേവും. അതുകൊണ്ടാണ് ഫുൾ വേവെന്ന് വരെ നമ്മൾ കാത്തിരിക്കരുത്. അതിന് മുമ്പ് തന്നെ നമ്മളിത് ഊറ്റിയെടുക്കാം. ഇനി ഇപ്പം ഇങ്ങനെ ചെമ്പും ചെരുവും ഇങ്ങനെ പുറത്ത് വെച്ചൊന്നും അങ്ങനെ ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ഇപ്പം നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ നമ്മളൊരു 5 കിലോ കപ്പ വാങ്ങി അതെങ്ങനെയാണ് പുഴുങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 ലിറ്ററിൻ്റെ ഒരു കുക്കറുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടത് വാട്ടിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ സാധാരണ പോലെ തന്നെ ഈ കൊത്തി നുറുക്കി വെക്കുക. അപ്പോഴത്തേക്കും ഈ 5 ലിറ്റർ കുക്കറിനകത്ത് വെള്ളം തിളക്കുക. സ്റ്റൗവിൽ വെച്ച് തിളയ്ക്കുമ്പോൾ ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഈ കപ്പ നുറുക്കിയത് നമ്മളിടുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഇളക്കി കൊടുക്കണം. ആ തിളച്ച് അത് കഴിയുമ്പോഴത്തേക്കും ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്കത് ഊറ്റി ഒരു ഏതെങ്കിലും ഒരു അരിപ്പയിലേക്കോ അല്ലെങ്കിൽ കൊട്ടയിലേക്കോ എവിടെയെങ്കിലും ഒന്ന് ഊർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കാം. അതിൽ മുറത്തിലോ അല്ലെങ്കിൽ പായലോ എവിടെയെങ്കിലും ഇട്ട് നന്നായിട്ട് ഉണങ്ങിയെടുക്കാം. അപ്പം ഏത് കുറച്ച് കപ്പയിലും എങ്ങനെ വേണമെങ്കിലും വീടിനകത്തും ഒക്കെ അങ്ങനെ ചെയ്യാം. കാരണം ഞാൻ പ്രിഫർ ചെയ്യുന്ന എപ്പോഴും പച്ചക്കപ്പ നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കുക. കാരണം നമ്മൾ ഭാവിയിലേക്ക് എന്താണ് പറയുക, ഷുഗറും പ്രഷറും ഒക്കെ അങ്ങനെ പല അസുഖങ്ങളും. ഇപ്പം ഭാവിയിൽ എന്ന് വേണ്ട, ഇപ്പം തന്നെ ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ വിധ അസുഖങ്ങളാണ്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങിയുള്ള കപ്പയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതായിരിക്കും. അതായത് ഈ കപ്പ വാട്ടുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല പോലെ തീ വേണം കേട്ടോ. നമ്മൾ 3 വശത്തുനിന്ന് നല്ല പോലെ വിറക്, ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ ചകിരിയും ചിരട്ടയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പോലെ തീ പെട്ടെന്ന് കൊടുക്കാം. എന്നിട്ട് തന്നെ എനിക്കൊരു 1.25 മണിക്കൂർ സമയം എടുത്തു ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. തിളച്ച് ഒന്ന് ഊറ്റണ സമയം കൊണ്ട് ഞാൻ ഫുള്ള് ആവിക്കാത്ത വെന്ത പോലെയായി പോയി. അതുപോലെ കഷ്ടപ്പെടാം. കാരണം നട്ടുച്ച സമയത്താണ് ഞാനിത് പറിച്ച് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വൈകിപ്പോയി. ശരിക്കും തലേ ദിവസം പറിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണങ്ങുന്ന രീതിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈ വെയിലത്ത് നിന്ന് ഉണ്ടാക്കേണ്ട ഒരു ഇത് വരത്തില്ലായിരുന്നു. അപ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ട് വരുന്നു. എല്ലാം ഒരു ദിവസം തന്നെ ചെയ്തുകൊണ്ട് ഞാൻ ശരിക്കും വലഞ്ഞു പോയി. അപ്പോൾ ഇതൊന്ന് നമ്മളിടയ്ക്കൊന്ന് ഈ തവയും കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കണം. അതൊന്ന് വിണ്ട് ഒന്ന് വിള്ളൽ പോലെ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കത് പെട്ടെന്ന് വാങ്ങി വെച്ചിട്ട്, ഇല്ലെങ്കിൽ ആ അടുപ്പിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പിന്നെയും വെന്ത് പോകും. അപ്പോൾ അത് നമുക്കൊരു കൊട്ടയിലേക്ക് വാരിയിടുക. അത് കഴിഞ്ഞിട്ട് വെള്ളം എല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇത് കോരാൻ പാടാം. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഈ വെള്ളം ഒന്ന് ഇങ്ങനെ ഒഴിച്ച് കളയാം, ഊറ്റിക്കളയാം. അപ്പോൾ ഈ ഊറ്റിക്കളയുമ്പോൾ ആ ആവിക്കകത്ത് നിന്ന് ഭയങ്കര ചൂടല്ലേ, നല്ല തിളച്ച വെള്ളം. ഇത് ഉണങ്ങുക എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 4 ദിവസത്തെ ഉണക്ക് കിട്ടിയാൽ മതി. അപ്പം നന്നായിട്ട് ഇപ്പം തറയിലിട്ട് വേണമെങ്കിൽ ഉണങ്ങാം. അപ്പം നമ്മളിപ്പോൾ നന്നായിട്ട് കഴുകി നല്ല കൊത്തി നുറുക്കി ചെയ്യുന്നത് കൊണ്ട് തറയിലിടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു പായലാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മഴ വന്നാൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കെ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും നല്ലൊരു പായാണ് നല്ലത്. ഇപ്പോൾ തറയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വാരി എടുത്തുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അപ്പോൾ ആ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് നല്ല പോലെ വെയിൽ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് സുഖമായിട്ട് അത് ഉണങ്ങി കിട്ടും. ഇത് എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി തീരാറാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത കപ്പകളൊക്കെ പറിച്ച് ഇതുപോലെ തന്നെ വാട്ടി വയ്ക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.